ഒരു മയിൽ ഇരിക്കണ കാണാൻ എന്ത് രസാ. അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തൊരു ഉത്തമമുത്താണു നാരായണ. ഭക്തിയാം സിന്ധുവിൻ മധ്യേ വിടർന്നൊരു സച്ചിന്മലരാണു നാരായണ. ഗോകുലമാകവെ ശാന്തമായി തീർക്കുന്ന പാവനനാമമീ നാരായണ. നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ. കേൾക്കുന്ന മാത്രയിൽ എല്ലാം മറക്കുന്ന ആനന്ദഗീതമീ നാരായണ. ബ്രഹ്മാദിദേവകൾ എന്നും സേവിക്കുന്ന കാരുണ്യതീർത്ഥമേ നാരായണ. നാരദർ വീണയിൽ എന്നും മുഴങ്ങുന്ന പ്രേമസ്വരമാണു നാരായണ. അന്നു രാജാമിളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണു നാരായണ. പുണ്യമാം നിദ്രയിൽ കണ്ണനെ കാണുന്ന കണ്ണിൻമിഴികളി നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവേനി ഇന്നൊന്നു പാടുമോ നാരായണ. നാരായണ തവ നാമത്തിൽ നിന്നിടും ഞങ്ങളെ കാക്കാൻ മറന്നിടല്ലേ. നാരായണം ഭജെ നാരായണം ഭജെ നാരായണം ഭജെ നാരായണം. നാരായണം ഭജെ നാരായണം ഭജെ നാരായണം ഭജെ നാരായണ. ഇതിൻ്റെ വരികളുണ്ടല്ലോ, എന്ത് രസമാണ് അത്. നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉണ്ണികൃഷ്ണനെ നമ്മുടെ കണ്ണിലിങ്ങനെ തെളിയും. അത്രയും നല്ല വരികൾ. നമുക്ക് പാട്ടൊന്നും അറിയില്ല, ഒന്നും അറിയില്ലെങ്കിലും ഇങ്ങനെ പാടി സ്തുതിക്കണമെങ്കിൽ ഭഗവാനെ പാടി സ്തുതിക്കാമല്ലോ. ഭഗവാന് നമ്മൾ ഏത് രീതിയിൽ പാടി ഭജിച്ചാലും ഭഗവാൻ ഇഷ്ടപ്പെടും. അപ്പോഴേക്കും മയിൽ അവിടുന്ന് പോയിരിക്കണം എൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും. ഇങ്ങനെ എപ്പോഴും നമുക്ക് ഇങ്ങനെ പാടി സ്തുതിച്ച് നടക്കാമല്ലോ. അതിന് വരികളുടെ ട്യൂണൊന്നും അറിയില്ലെങ്കിലും അല്ലേ.